ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ കുഞ്ഞെന്തേ? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ഹരേ രാമ രാമ ഹരേ രാമ ഹരേ ഹരേ രാമ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നെറ്റ് പ്രോബ്ലം ഉണ്ടെന്ന് തോന്നല്ലോ, മാതാജി താമസിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. 2 മിനിറ്റ് ലേറ്റ് ആയിട്ടോ എന്തായാലും അപ്പുറത്തെ ക്ലാസ് കഴിയാൻ ഒരു സമയം പിടിച്ചു. അവരൊന്ന് ഫൈനലാക്കായിരുന്നു. എൽഫോറിന്റെ ഫസ്റ്റ് പ്രസന്റേഷൻ ആയിരുന്നു അവരുടെ. ഇന്നലെ ഞാൻ ഉണ്ടായിരുന്നില്ല. ഞാൻ ഓർത്തു മാതാജിനെ കണ്ടില്ല. ക്ലാസ് കഴിഞ്ഞപ്പോഴാണ് ചിന്തിച്ചത് കേട്ടോ, മാതാജിനെ കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞിരുന്നു 2 ദിവസം മുമ്പ് ആനുവൽ ഡേ ഉത്സവം അല്ലേ? ആനുവൽ ഡേ സ്കൂൾ ആനുവൽ ഡേ. ഉത്സവം വേറെ ആർക്കായിരുന്നു അല്ലേ? ആ തറവാട്ടമ്പലത്തിൽ ഉത്സവത്തിന് പോയ മാതാജി വന്നിട്ടില്ല തോന്നുന്നു. വേറെ ആരും പറഞ്ഞു. നമ്മള് 2-3-4 പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നു ലീവ് അല്ലേ? ക്ലാസ്സിലും കയറാനില്ല. അതുകൊണ്ട് ഇപ്പൊ മംഗളാരതിയിലും അറ്റൻഡൻസ് കുറഞ്ഞിട്ടുണ്ട്. കുറഞ്ഞു വരുന്നുണ്ട്. ചോർന്ന് പോയിക്കൊണ്ടിരിക്കും ഓരോരുത്തര് മംഗളാരതിന്ന്. അതിന് രാവിലെ ആഡ് ചെയ്യാൻ പറ്റുന്നത്. ഞാൻ രാവിലെ കയറിയായിരുന്നു. പറ്റുണ്ടായിരുന്നില്ലേ? ഇല്ല. എക്സാമിന്റെ കഴിഞ്ഞാൽ പിന്നെ ഒക്കെ കേറിപ്പോയൊക്കെ ഒരു ടൈറ്റ്. വീട്ടിലുള്ളവരാണെങ്കിലും കുട്ടികളുടെ പരീക്ഷ അങ്ങനെയൊക്കെ ഉള്ളതായിരിക്കുമല്ലോ. അത് ശരിയാ, പരീക്ഷ ഉണ്ട്. എന്നാലും ഇത് കുറച്ചേരം നമുക്ക് ഇരിക്കാം. നമ്മള് 9ാമത്തെ അധ്യായം എത്ര ശ്ലോകം എടുത്തു? 15 ശ്ലോകം എടുത്തു. എന്താ പഠിച്ചത്? ഇന്നലെ രാജവിദ്യ രാജഗുഹ്യ യോഗം. ഭഗവാനിൽ വന്നിട്ട് അസൂയാലും ആകാത്തത് കൊണ്ട് ശരിയായ ജ്ഞാനത്തെ പറഞ്ഞു കൊടുക്കുകയാണ്. ജ്ഞാനത്തെ കുറിച്ചും വിജ്ഞാനത്തെ കുറിച്ചാണ്. ഭക്തിയുടെ സേവനമാണ് രാജവിദ്യ രാജഗുഹ്യത്തില് പറയുന്നത്. കൃഷ്ണനെ നേരിട്ട് ആരാധിക്കുന്നതിന്റെ മഹത്വം, അത് പിന്നെ ഭൗതിക ജീവിതത്തിൽ ദുരിതങ്ങളിൽ നിന്നുള്ള മോചനം. അതെ, ഭഗവാനെ നേരിട്ട് ആരാധിക്കുന്നതുകൊണ്ട് നമുക്ക് കുറെ ഗുണങ്ങൾ ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അല്ലെ? പിന്നെ അവ്യക്തമായ രൂപത്തിൽ പ്രപഞ്ചം മുഴുവനും ഭഗവാൻ നിലനിൽക്കുന്നു, നിറഞ്ഞു നിൽക്കും. എല്ലാത്തിന്റെയും ഉറവിടവും ഭഗവാനാണ്. അതെ, ഭഗവാൻ പ്രപഞ്ച സൃഷ്ടിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് ഭഗവാൻ വന്നിട്ട് പ്രപഞ്ചം സൃഷ്ടിക്കുകയും അത് നിലനിർത്തുന്നതും എന്നതിനെ പറ്റിയിട്ട് ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സർവഭൂതങ്ങളുടെ ഉറവിടമാണ്, സർവവ്യാപി. പിന്നെ അന്തരംഗ ശക്തി ബഹിരംഗ ശക്തിനെ പറ്റിയും നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്നു അല്ലേ? അതെ, പിന്നെ ശക്തി പറഞ്ഞു. പിന്നെന്താ നമ്മൾ പറഞ്ഞത്? എങ്ങനെയാണ് ഭഗവാൻ വീണ്ടും അവതരിക്കുന്നു? 3 അവതാരങ്ങൾ. നമ്മള് 2 കൂട്ടരെ കുറിച്ച് പറഞ്ഞൂടെ? ആസുരിക സ്വഭാവത്തിലുള്ളവര്, ഭഗവാനെ ആരാധിക്കുന്നേ ഇല്ലാത്ത കൂട്ടർ അല്ലെ? അവരിൽ നിന്ന് ഭഗവാനെ മറച്ചു പിടിക്കും ഭഗവാന്റെ അന്തരംഗ ശക്തി എന്ന് പറഞ്ഞു. കഴിഞ്ഞിട്ട് നമ്മള് മഹാത്മാക്കളെ കുറിച്ച് പറഞ്ഞു. അതായത് ശുദ്ധ ഭക്തന്മാര്. അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കും? ആസുരിക സ്വഭാവത്തിലുള്ളവർ ഭഗവാനെ ചിന്തിക്കുന്നേ ഇല്ല. മറ്റുള്ള ദേവന്മാരെ ആരാധിക്കുന്നവര്, ഭഗവാനെ വിശ്വരൂപത്തെ ആരാധിക്കുന്നവര് പിന്നെ എന്നും ഭഗവാനെ കീർത്തിച്ചു കൊണ്ടിരിക്കും. അതെ, സതതം കീർത്തയന്തോമ എന്നാ പറഞ്ഞല്ലേ? എല്ലായ്പ്പോഴും ഭഗവാന്റെ കീർത്തികൾ ആലപിച്ചുകൊണ്ടിരിക്കും, നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടിരിക്കും, ഭഗവാന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ടും അവരെന്ത് ചെയ്യും? ഭക്തിയോടുകൂടി ഭഗവാനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നു കണ്ടു നമ്മള് ആ മഹാത്മാക്കള്. അപ്പൊ നമുക്ക് എന്ത് കാര്യം മനസ്സിലാക്കാം? ശുദ്ധഭക്തനാകുന്നു അല്ലെ? പെട്ടെന്നൊരു ദിവസം കൊണ്ട് ആരും ശുദ്ധഭക്തനാകില്ല.
എങ്ങനെയാണ് എല്ലാവരും ആദ്യം വരുന്നത് എങ്ങനെയാണ്? നമ്മളെ പോലെ തന്നെയാണ് എല്ലാവരും ആദ്യം ഭക്തിയിലേക്ക് വരുന്നുണ്ടാവുക. വളരെ അപൂർവം കുറച്ച് പേരുണ്ടാവുള്ളൂ ഇതേപോലെ പൂർവ്വ ജന്മത്തിൽ കുറെ ലെവലിൽ എത്തിയിട്ട് ഈ ഒരു ജന്മത്തിൽ പിന്നെ കണ്ടിന്യൂ ചെയ്തു പോകുന്നവര്. അല്ലാത്തവരൊക്കെ ഇപ്പൊ നമുക്ക് ആചാര്യന്മാര്, ചില ആചാര്യന്മാരൊക്കെ അങ്ങനെയുള്ളവരായിരിക്കും. പക്ഷെ അല്ലാത്തവരൊക്കെ എങ്ങനെയായിരിക്കും? നമ്മളെ പോലെ തന്നെ ആദ്യം എല്ലാ ദേവന്മാരെ ആരാധിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് മനസ്സിലാകുമ്പോൾ നമ്മൾ ഭഗവാനെ മനസ്സിലാക്കി വരുമ്പോൾ ഭഗവാനെ ആരാധിക്കാൻ തുടങ്ങും. ഭഗവാനെ ആരാധിച്ച എല്ലാ ദേവന്മാരും അവർക്ക് സന്തുഷ്ടി ഉണ്ടാവും മനസ്സിലാക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പതുക്കെ പതുക്കെ എല്ലാം വിട്ട് ഭഗവാനെ മാത്രം ആരാധിക്കുന്നത്. അതായത് നമ്മളെ പോലെ പതുക്കെ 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 ഭക്തിയിലേക്ക് വരുന്നവരായിരിക്കും ഒരു 99% പേരും, എല്ലാവരും. എന്നിട്ടാണ് പതുക്കെ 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 നമ്മൾ നാമം ജപിച്ചു, ഭഗവത് സേവനങ്ങൾ ചെയ്തു. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ 64 നിയാമക തത്വങ്ങൾ നമ്മൾ പഠിക്കും. അതൊക്കെ നമ്മൾ പാലിച്ച് പതുക്കെ പതുക്കെ നമ്മൾ എന്തിലേക്ക് വരുന്നത്? ശുദ്ധ ഭക്തന്റെ ലെവലിലേക്ക് എത്തുന്നത്. പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് സാധിക്കുന്നത് എല്ലാവർക്കും. അതല്ലെങ്കിൽ ആരുടെ ഉള്ളിലും ആദ്യമേ തന്നെ ഉണ്ടാവുന്നതല്ലത്. നമ്മൾ വളർത്തി വളർത്തി പതുക്കെ പതുക്കെ കൊണ്ടുവരുന്നതാണ് ഇതൊക്കെ. ഇതൊന്നും നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാനും സാധിക്കുന്നില്ല. ഇപ്പൊ നമ്മൾ വിചാരിക്കാൻ ഇതിന്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ വീട്ടിലിരുന്ന് ഭഗവത്ഗീത പഠിക്കും, 16 റൗണ്ട് നാമം ജപിക്കാൻ തുടങ്ങും എന്ന് വിചാരിച്ചാൽ നമുക്കിത് കിട്ടില്ല. നമുക്ക് അവിടെ ആരുടെ സഹായം വേണം? ഒരു ഗുരുവിന്റെ അല്ലെങ്കിൽ ഒരു ശുദ്ധ ഭക്തന്റെ സഹായം. നല്ലൊരു ഗുരു അല്ലെങ്കിൽ നല്ലൊരു നമ്മളെ മാർഗനിർദ്ദേശം കാണിച്ചു തരാൻ പറ്റുന്ന ഒരു ആചാര്യൻ ഉണ്ടെങ്കിൽ നമുക്ക് നിഷ്പ്രയാസം നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ആ ഭക്തിയുടെ ആ തലത്തിലേക്ക് ശരിക്കും ഉയരാനായിട്ട് സാധിക്കും. അവിടെ നമുക്കൊരു ഗുരുവിന്റെ സഹായം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അതിൽ മാറ്റം വരുത്താനായിട്ട് സാധിക്കും. അപ്പൊ ഏതൊരു അവസ്ഥയിലും നമ്മൾ ആയിരുന്നാലും, ഇപ്പൊ നമ്മൾ നമ്മളിപ്പോ ചിലപ്പോ എങ്ങനെയായിരിക്കാം, നമ്മള് ഒട്ടും ഭക്തി ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, നമ്മള് എന്താ പറയാ, ശാസ്ത്രത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നവരായിരിക്കാം ചിലപ്പോ. അങ്ങനെയുള്ളവരായിരിക്കാം ചിലപ്പോ. ശാസ്ത്രവിരുദ്ധ പ്രവർത്തനങ്ങൾ വെച്ച് ചിലപ്പോ കള്ളനായിരിക്കാം, ചിലപ്പോ കൊലപാതകയായിരിക്കാം, അങ്ങനെയൊക്കെ ചെയ്യുന്നവരായിരിക്കാം. പക്ഷെ ഒരു ശുദ്ധ ഭക്തനുണ്ട്, ആ ഭക്തന്റെ കാരുണ്യം കൊണ്ട് ആ വ്യക്തി എന്താക്കി മാറ്റാൻ സാധിക്കും? നമുക്ക് ഭക്തനാക്കിയിട്ട് നല്ലൊരു ഭക്തനാക്കി മാറ്റിയെടുക്കാനായിട്ട് ഒരു ഗുരുവിന് സാധിക്കും. ഒരു ഗുരുവിനെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ഏത് ലെവലിലാണെന്നുള്ളത് വിഷയമല്ല നമ്മളെ സംബന്ധിച്ച്. നമ്മൾ ഒന്നും അറിയില്ല, വട്ടപൂജയാണ്, ഫുള്ള് സീറോ ആണ്, ഭക്തിയും ഇല്ല, ഒന്നുമില്ല, നമ്മൾ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു സ്വഭാവമെങ്കിലും നമ്മൾ ഇതില് കൃഷ്ണാവബോധത്തിലേക്ക് വന്നു, ഭഗവാനെ കുറിച്ച് അറിയാൻ തുടങ്ങി, പതുക്കെ പതുക്കെ നമുക്ക് മാറ്റം കൊണ്ട്. അപ്പൊ അതായത് നമ്മൾ പറഞ്ഞു വരുന്നത്, ഇപ്പൊ നമ്മൾ വിചാരിക്കുന്നുണ്ടാവും ഇത് നമുക്കൊന്നും പറ്റിയ കാര്യങ്ങളല്ലാന്ന്. അങ്ങനെയല്ല ഒരിക്കലും. നമ്മളെല്ലാവരും തുടക്കത്തിൽ ഇങ്ങനെ തന്നെ ഉണ്ടാവുക. പക്ഷെ ഓരോ കാര്യങ്ങള് പതുക്കെ പതുക്കെ നമ്മളെ തന്നെത്താനെ മാറി വരാണ്. നമ്മൾ ആരും നിർബന്ധിച്ച് മാറ്റേ, നമ്മൾ സ്വയം അതിനുവേണ്ടി കഷ്ടപ്പെട്ട് ചെയ്യല്ല ചെയ്യുന്നത്. ഓരോന്ന് ചെയ്യും തോറും നമ്മളൊരു ഗ്ലാസ്സിൽ ചെളിവെള്ളത്തിലേക്ക് വെള്ളം തുറന്നു വിട്ടു കഴിഞ്ഞാൽ അത് പോയി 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 നല്ല ക്ലിയർ വെള്ളാവില്ലേ? അതേപോലെ തന്നെ നമ്മുടെ ഉള്ളിലത്തെ അഴുക്കുകൾ മുഴുവനും മാറി നമ്മൾ ആരായിട്ട് മാറും? ശരിക്കും നല്ല ഭക്തന്മാരായിട്ട് മാറും. നമുക്ക് എല്ലാവർക്കും സാധിക്കും അത്. നമുക്കൊരു സഹായം വേണം അവിടെ. നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പാടാണത്. നമുക്ക് ആരുടെ സഹായം വേണം? ശുദ്ധ ഭക്തന്റെ അല്ലെങ്കിൽ ഒരു ആചാര്യന്റെ സഹായത്തോടെ നമുക്കത് സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത് നമുക്ക് എത്താത്തൊരു സംഭവം അല്ല എന്നാണ് ഞാൻ ഈ പറഞ്ഞത്. മനസ്സിലായോ? നമ്മൾ വിചാരിക്കും ഇതൊന്നും നമുക്ക് പറ്റുന്നതല്ലല്ലോ എന്ന് ചിന്തിക്കും. അതുകൊണ്ട് പറഞ്ഞതാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അധ്യായം 9 നേർ ശ്ലോകം തൊട്ട് വരുന്നപ്പോ 16 മുതൽ അല്ലേ? ക്രതുരഹം യജ്ഞ 16 മുതൽ 19 വരെ. ആരാധനയുടെ പരമോന്നത വസ്തുവാണ് ഭഗവാൻ. അപ്പൊ ഏറ്റവും ഉന്നതമായിട്ടുള്ളതാണ് ആര്? ഭഗവാൻ എന്ന് പറയുന്നത് ആരാധനയില്. 16 മുതൽ 19 വരെ ഭഗവാന്റെ വിശ്വരൂപത്തെ ആരാധിക്കുന്നവരെ കുറിച്ചും പിന്നെ ദേവന്മാരെ ആരാധിക്കുന്നവരെ കുറിച്ചുമാണ് ഇനി പറയുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹം ക്രതുരഹം യജ്ഞ സ്വാഥാഹമഹം ഔഷധം മന്ത്രോഹമഹമേവാച്യ അഹമഗ്നീരഹം ഹുതം ക്രിയയും യജ്ഞവും ഞാനാകുന്നു. പൃഥ്വികൾക്ക് നൽകപ്പെടുന്ന ഹവ്യവും ഔഷധവും അഭൗതിക മന്ത്രങ്ങളും ഞാനത്രേ. അഗ്നിയും അതിൽ ഹോമിച്ചവയും നെയ്യും ഞാൻ തന്നെ. ഇപ്പൊ ഭഗവാൻ എന്താ പറയണത്? എല്ലാം ഭഗവാൻ തന്നെയാണ്. നമ്മൾ ചെയ്യുന്ന ക്രിയകള്, യജ്ഞങ്ങള് എല്ലാം ഭഗവാനാണ്. പിതൃക്കൾക്ക് നൽകപ്പെടുന്ന ഹവ്യം അതും, പിന്നെ അതുപോലെ തന്നെ
ഹവ്യവും പിന്നെന്താണ് ഔഷധങ്ങള്, അഭൗതിക മന്ത്രങ്ങള്, ഭൗതിക മന്ത്രങ്ങളല്ല അഭൗതിക മന്ത്രങ്ങൾ, വേദമന്ത്രങ്ങളും എല്ലാം ആര് തന്നെയാണ്? എല്ലാം ഭഗവാൻ തന്നെയാണ്. അഗ്നിയും ഭഗവാനാണ്. അഗ്നിയിൽ ഹോമിച്ചതും എന്ത് തന്നെയാണ്? ഹോമിച്ചതും നെയ്യും എല്ലാം ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നത്. അപ്പൊ എല്ലാതും ഭഗവാന് തന്നെയാണ് ഇവിടെ പറയുന്നത്. പിതൃക്കളുടെ തൃപ്തിക്കായിക്കൊണ്ട് ചെയ്യുന്ന ബലിക്രിയകളായിക്കോട്ടെ, പിന്നെന്താണ് അഹൂതികള്, ശുദ്ധീകൃത രൂപത്തിലുള്ള ഒരു തരം ഔഷധമാണത്. അതും എല്ലാതും എന്ത് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ജപിക്കുന്ന മന്ത്രങ്ങളും ഭഗവാൻ തന്നെയാണ്. അപ്പൊ യജ്ഞത്തിലേക്കുള്ള പാല് കൊണ്ടുണ്ടാക്കുന്ന വിവിധതരം ഹവിസുകളും ഇതും എല്ലാം എന്താണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ എല്ലാതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ നമുക്കറിയാം ഈ ഭൗതിക പ്രപഞ്ചത്തില്, ആത്മീയ പ്രപഞ്ചത്തില് എന്തൊരു വസ്തു ആര് തന്നെ, ആരുടെ നിയന്ത്രണത്തിലാണ്? ആരാണ്? ഭഗവാൻ തന്നെയാണ്. ഒന്നും നമ്മുടേതായിട്ടുള്ള ഒന്നില്ല. നമ്മളൊരു വീട് ഉണ്ടാക്കി എന്ന് പറഞ്ഞാലും അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിച്ചിരിക്കുന്ന വസ്തുക്കൾ മുഴുവൻ എവിടെന്നാ കിട്ടുന്നത്? നമുക്ക് ഭഗവാൻ സൃഷ്ടിച്ച വസ്തുക്കളിൽ നിന്നാണ് കിട്ടുന്നത്, അല്ലെ? കല്ല്, മണ്ണ് ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നതല്ല. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാതും എങ്ങനെ തന്നെയാണ്? എല്ലാതും ഭഗവാന്റെ തന്നെയാണെന്ന് പറയാം നമുക്ക്. ഒന്നും നമ്മുടേതായിട്ട് അതൊന്നുമില്ല. പിതാഹമസ്യ ജഗതോ മാതാ ധാതാ പിതാമഹ വേദ്യം പവിത്രമോംകാരം യജുരേവച. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋക്, സാമ, യജുർ വേദങ്ങളും ഞാൻ തന്നെയാണ്. പിന്നെന്താ പറഞ്ഞ? ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെയാണ്. നമുക്കറിയാം സകല ചരാചരങ്ങളുടെ പിതാവ് ഭഗവാനാണ്. ഭൗതിക പ്രകൃതിയിലൂടെയാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? ഭഗവാൻ എന്ത് നൽകുന്നത്? സൃഷ്ടി നടത്തുന്നത്. അതുകൊണ്ട് പ്രകൃതിയാണ് അമ്മ, അച്ഛനും ഭഗവാൻ. ആ പ്രകൃതി എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ തന്നെ നിയന്ത്രണത്തിലുള്ളതാണ്. പ്രകൃതിയിലൂടെയാണ് ഭഗവാൻ ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോ ഭഗവാൻ തന്നെയാണ് അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും എല്ലാം ആര് തന്നെ? ഭഗവാൻ തന്നെ. അറിയേണ്ടത് ഭഗവാനെയാണ്. പവിത്രമാകുന്നതും ഭഗവാനെ കുറിച്ച് അറിയുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? പവിത്രമാകുന്നതും പ്രണവവും ഭഗവാനാണ്. പവിത്രമാകുന്നതും ഭഗവാൻ, പ്രണവവും ഭഗവാൻ. ഋതുക് വേദം, സാമവേദം, യജുർവേദം ഇതെല്ലാം ആര് തന്നെയാണ്? എല്ലാം ഭഗവാൻ തന്നെയാണ്. ഗതിർഭർത്ത പ്രഭു സാക്ഷി നിവാസ ശരണം സുഹൃർ പ്രഭവ പ്രളയ സ്ഥാനം നിധാനം ബീജമവ്യയം. ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും ഉറ്റമിത്രവും ഞാനാകുന്നു. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ. അപ്പൊ ലക്ഷ്യം, എല്ലാവരുടെ ലക്ഷ്യം ആരാണ്? ഭഗവാൻ തന്നെയാണ്. ഭരണകർത്താവ്, ഭരണകർത്താവ് എല്ലാം നിയന്ത്രിക്കുന്നത് ആരാലാണ്? ഭഗവാനാലാണ്. എല്ലാവരുടെയും പ്രാപ്യസ്ഥാനവും ഭഗവാനാണ്. എല്ലാവരുടെയും പ്രഭു ഭഗവാനാണ്. എല്ലാറ്റിനും സാക്ഷി ആരാണ്? ഭഗവാൻ തന്നെയാണ്. നമ്മുടെ ഉള്ളിലെ പരമാത്മാവായിരിക്കുന്ന ഭഗവാൻ എല്ലാത്തിനും സാക്ഷിയാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികൾക്കും സാക്ഷിയാണ്. വാസസ്ഥാനം ഭഗവാൻ തന്നെ. എല്ലാവരുടെയും ആശ്രയവും ആരാണ്? ഭഗവാനാണ്. ഉറ്റമിത്രവും ഭഗവാൻ തന്നെ. ഭഗവാൻ അല്ലാതെ നമുക്കൊരു ആശ്രയം ഇല്ല. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ. എല്ലാ സൃഷ്ടി നടത്തുന്നതും പരിപാലനം നടത്തുന്നതും സംഹാരം നടത്തുന്നതും എല്ലാം ആരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ എല്ലാത്തിന്റെ അടിസ്ഥാനം എന്താണ്? ഭഗവാൻ തന്നെ. ശാശ്വതമായ ബീജവും ഭഗവാൻ തന്നെയാണ്. കൃഷ്ണന്റെ വ്യത്യസ്ത ശക്തി കേന്ദ്രങ്ങളോട് അടുക്കുന്നതും പരോക്ഷമായുള്ള കൃഷ്ണൻ സാമീപ്യമത്രേ. അപ്പൊ ഭഗവാന്റെ വ്യത്യസ്തമായിട്ടുള്ള ശക്തികളോട് അടുക്കുന്നത്, ഭഗവാന്റെ വ്യത്യസ്തമായ ശക്തികൾ എന്ന് പറഞ്ഞത് ആരെയാണ് ഉദ്ദേശിക്കുന്നത്? ഭഗവാന്റെ വ്യത്യസ്തമായ ശക്തികള് വ്യത്യസ്തമായ ശക്തികൾ എന്ന് പറയുമ്പോ അതാരായിരിക്കും? അന്തരംഗ ശക്തിയും ബഹിരംഗ ശക്തിയാണോ? ദേവന്മാര്. ഭഗവാന്റെ പലതരത്തിലുള്ള ശക്തികൾ, ദേവന്മാര് അല്ലെ? കാരണം നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തില് നമുക്ക് ജീവിക്കണമെങ്കിൽ കുറെ കാര്യങ്ങൾ വേണം. വെള്ളം വേണം, വായു വേണം, കുറെ എന്താണ് പറയാ, നമുക്ക് ഭൗതിക പ്രകൃതിയിൽ കുറെ കാര്യങ്ങൾ വേണം. ഇതൊക്കെ നമുക്ക് തരാൻ വേണ്ടിയിട്ട് നിയോഗിക്കപ്പെട്ടതാണ് ആര്? ഈ ദേവന്മാര്. ഭഗവാന്റെ തന്നെ വ്യത്യസ്തരായിട്ടുള്ള ശക്തികളാണ് ഇതെല്ലാം. ഇവർ പരോക്ഷമായിട്ട് കൃഷ്ണനെ, ഇവരെ സമീപിക്കുന്നത് ആരെ സമീപിക്കുന്നത് പോലെയാണ്? പരോക്ഷമായിട്ട് ഭഗവാനെ സമീപിക്കുന്നതാണ്. പക്ഷെ ഒരാൾ നേരിട്ട് കൃഷ്ണനെ സമീപിക്കുകയാണ് വേണ്ടത്. അത്രയും സമയവും ശക്തിയും നഷ്ടപ്പെടുത്താതെ കഴിക്കാമല്ലോ. ഒരു കെട്ടിടത്തിന്റെ മുകളിലേക്ക് ലിഫ്റ്റ് ഉപയോഗിച്ച് ഞൊടിയിടയിൽ എത്താമെന്നിരിക്കെ എന്തിന് കോണിപ്പണികൾ ഓരോന്നായി ചവിട്ടി കയറണം? അപ്പൊ നമുക്ക് ദേവന്മാരെ
ദേവന്മാരുടെ അടുത്താലും നമുക്ക് എവിടെ എത്താൻ സാധിക്കും? ഭഗവാന്റെ അടുത്തെത്താൻ സാധിക്കും. പക്ഷെ നേരിട്ട് ഭഗവാനെ സമീപിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അത്രയും നമുക്ക് സമയം ലാഭിക്കാനായിട്ട് സാധിക്കും. ഒരു കെട്ടിടത്തിന്റെ മുകളിലേക്ക് കയറാനായിട്ട് ലിഫ്റ്റ് ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ കോണിപ്പടി കയറി പോകുന്നത് എന്നാണ് ചോദിക്കുന്നത്. കാരണം നേരിട്ട് ഭഗവാന്റെ അടുത്തേക്ക് പോയാൽ പോരെ, ഇവരുടെ ത്രൂ നമുക്ക് പോകേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ഇവിടെ പറയുന്നത്. തപാമ്യഹമഹം വർഷം നിഗ്രഹ്ണ മൃത്യു സൃജാമി ച അമൃതം ചൈവ മൃത്യുശ്ച സദാ സച്ചാഹം അർജുന. അല്ലയോ അർജുന, ഞാൻ ഊർജം പ്രദാനം ചെയ്യുന്നു, മഴ പെയ്യിക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെ. ഞാനാണ് അമൃതവും മൃത്യുവും, ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. അർജുനനോട് പറയാണ്, ഊർജം പ്രദാനം ചെയ്യുന്നത് ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. മഴ പെയ്യിക്കുന്നതും ഞാനാണ്, മഴ നിർത്തുന്നതും ഞാനാണ്. പിന്നെ അമൃതമായിട്ടുള്ളതും മരണമില്ലാത്തൊരവസ്ഥ, നമ്മളെ ജീവിതത്തിന്റെ ദൈർഘ്യം കൂട്ടുന്നതും മൃത്യു, നമുക്ക് മരണം സംഭവിപ്പിക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെ. ആത്മാവും ജഡവസ്തുവും എല്ലാം ആരിൽ തന്നെയാണ്? ഭഗവാനിൽ തന്നെയാണ്. അപ്പൊ എല്ലാത്തിന്റെയും അടിസ്ഥാനം ആരാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയാണ്. അടുത്തിൽ എന്താ പറയണത്? പൂതപാപ യജ്ഞേരിഷ്ട്വാ സ്വർഗതീം പ്രാർത്ഥയന്തേ തേ പുണ്യമാസാദ്യ സുരേന്ദ്ര ലോകം അശ്നന്തി ദിവ്യാൻ ദിവിദേവ ഭോഗാൻ. സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെ തന്നെയാണ്. അപ്പൊ സ്വർഗീയമായ സുഖങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് വേദപഠനം ചെയ്യുന്നവര്, പിന്നെ സോമപാനം ചെയ്യുന്നത്, സോമരസം കുടിക്കുന്നവരും ഒരു വിധത്തിൽ ഭജിക്കുന്നത് ആരെ തന്നെയാണ്? ഭഗവാനെ തന്നെയാണ് ഭജിക്കുന്നത്. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യ സുഖങ്ങൾ അനുഭവിക്കുന്നു. അപ്പൊ അവർക്ക് എന്താ സംഭവിക്കുന്നത്? അവർക്ക് ഓട്ടോമാറ്റിക്കലി പാപത്തിന്റെ ഫലങ്ങളിൽ നിന്ന് അവർ മുക്തരാകും. നമ്മൾ കുറെ പുണ്യം ചെയ്യുമ്പോൾ പാപഫലങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി നേടി പാപഫലങ്ങളിൽ നിന്ന് മുക്തരായിട്ട് പുണ്യലോകമായിട്ടുള്ള ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യ സുഖങ്ങളെ അനുഭവിക്കുന്നു. അവർക്ക് എന്ത് സാധിക്കും? ദിവ്യ സുഖങ്ങളെ അനുഭവിക്കാനായിട്ട് സാധിക്കും. എങ്ങനെയാണെങ്കിൽ വേദപഠനത്തിലൂടെയും സോമപാനം ചെയ്യുന്നതിലൂടെയും അവര് സ്വർഗീയ സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് അവര് ഭഗവാനെ തന്നെയാണ് ഭജിക്കുന്നത് മറ്റൊരു വിധത്തില്. പക്ഷെ അപ്പൊ എന്താ സംഭവിക്കുന്നത്? അവര് പാപഫലങ്ങളിൽ നിന്നൊക്കെ മുക്തി നേടി പുണ്യലോകമായിട്ടുള്ള സ്വർഗലോകത്തിലേക്ക് എത്തും. അവിടെ അവരെന്ത് ചെയ്യും? സ്വർഗസുഖങ്ങള് അനുഭവിക്കും, പുണ്യഫലങ്ങളെ അനുഭവിച്ചുകൊണ്ടിരിക്കും. ത്രൈവിദ്യ എന്ന വാക്ക് 3 വേദങ്ങളെ, സാമം, യജുസ്, ഋക്ക് വേദങ്ങളെ സൂചിപ്പിക്കുന്നു. ഈ 3 വേദങ്ങൾ പഠിച്ച ബ്രാഹ്മണനെയാണ് ത്രിവേദി എന്ന് പറയുന്നത്. യഥാർത്ഥ ത്രിവേദികൾ കൃഷ്ണന്റെ കമലങ്ങളെ ആശ്രയിച്ച് ഭഗവത് പ്രീതിക്കായിക്കൊണ്ട് ശുദ്ധ ഭക്തി സേവനത്തിൽ ഏർപ്പെടും. അപ്പൊ ത്രൈവിദ്യ എന്ന് പറഞ്ഞാല് 3 വേദങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. സാമവേദം, യജുർവേദം, ഋഗ്വേദം. ഈ 3 വേദങ്ങളെ സൂചിപ്പിക്കുന്നതാണ് ത്രൈവിദ്യ. ഈ 3 വേദമന്ത്രങ്ങളും പഠിച്ചവരെ ബ്രാഹ്മണനെ നമ്മൾ എന്ത് പറയും? ത്രിവേദി എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ യഥാർത്ഥ ത്രിവേദികള് കൃഷ്ണന്റെ ചരണകമലങ്ങളെ ആശ്രയിച്ച് ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ട് ശുദ്ധ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവരാണ് ആര്? യഥാർത്ഥ ത്രിവേദികൾ എന്ന് പറയുന്നത്. തേതം ഭുക്ത സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി ഏവം ത്രയീ ധർമ്മമനുപ്രപന്ന ഗതാഗതം കാമകാമാലഭന്തേ. ഇങ്ങനെ സ്വർഗീയങ്ങളായ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗാന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. അപ്പൊ ഇങ്ങനെ സ്വർഗീയങ്ങളായിട്ടുള്ള ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ചിട്ട് അവര് ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം തീരുമ്പോ, അപ്പൊ നമ്മൾ പറഞ്ഞു ഈ വേദപഠനം ചെയ്തുകൊണ്ടും സോമം പാനം ചെയ്തതുകൊണ്ടും അവർക്ക് എന്ത് സാധിക്കും? പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. അപ്പൊ അവർ ആ പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ ഇന്ദ്രന്റെ ലോകത്തിലേക്ക് പോകും. അവിടെ ചെന്ന് പുണ്യഫലങ്ങളൊക്കെ അനുഭവിച്ച് ആ പുണ്യഫലം മുഴുവൻ തീരുമ്പോ, അവിടെ സീറോ ബാലൻസ് ആകുമ്പോ സ്വാഭാവികമായിട്ടും അവരെവിടേക്ക് തിരിച്ചു വരേണ്ടി വരും? ഈ ഭൂമിയിലേക്ക് തന്നെ തിരിച്ചു വരേണ്ടി വരും. കാരണം പുണ്യഫലങ്ങളെല്ലാം തീർന്നു. പിന്നെ നമുക്ക് എവിടെ നിൽക്കാൻ പറ്റില്ല? ഈ സ്വർഗരാജ്യത്തിൽ നിൽക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ വീണ്ടും തിരിച്ച് എവിടേക്ക് വരണം? ഭൂമിയിലേക്ക് വരേണ്ടി വരും. അവിടെ വന്നിട്ട് പിന്നെ നമ്മൾ വീണ്ടും നമ്മുടെ പ്രവർത്തികൾ ചെയ്യാൻ തുടങ്ങും. അതായത് ക്ഷീണേ പുണ്യേ മർത്യ ലോകം വിശന്തി എന്ന് പറയണം. അപ്പൊ പിന്നെ അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ വന്ന് ഭൂമിയിൽ വന്നിട്ട്, അപ്പൊ ഈ ജന്മമൃത്യു പരമ്പരയല്ലാതെ ഇവർക്ക് വേറെ ഒന്നും കിട്ടാനില്ല. കാരണം ഈ എന്താ നോക്കുന്ന പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക്, ആ സുഖാനുഭോഗാന്വേഷികൾക്ക് ഈ ജന്മമൃത്യു പരമ്പര അല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. അവരിങ്ങനെ പോയി വന്നുകൊണ്ടിരിക്കും.
പൂർണ്ണജ്ഞാനം നേടിയിട്ടില്ലാത്ത അഥവാ എല്ലാറ്റിനും കാരണഭൂതനായ കൃഷ്ണനെ അറിയാത്തവർക്ക് ജീവിതത്തിന്റെ പരമലക്ഷ്യം പ്രാപിക്കുന്നതിൽ പരാജയമാണ് അനുഭവം. ഉപരിലോകങ്ങളിലേക്കുള്ള പ്രയാണവും വീണ്ടും ഭൂലോകവാസവും അവർക്കൊരു പതിവായി തീരുന്നു. താണും പൊങ്ങിക്കൊണ്ട് ഈ ചക്രത്തിരച്ചിൽ തുടർന്നു കൊണ്ടുപോകും. അപ്പൊ ഇവർക്കൊരു പതിവായിരിക്കും. ഇവരെന്ത് ചെയ്യും? കർമ്മങ്ങൾ ചെയ്യും. പുണ്യകർമ്മം ചെയ്യുമ്പോൾ അത് അനുഭവിക്കാൻ സ്വർഗത്തിൽ പോകും. അവിടത്തെ കഴിയുമ്പോൾ അവർ വീണ്ടും വന്ന് ഭൂമിയിൽ ജനിക്കും. വീണ്ടും പുണ്യങ്ങൾ ചെയ്ത അതിന്റെ ഫലം അനുഭവിക്കാൻ സ്വർഗത്തിൽ പോകും. അപ്പൊ അവർക്കിതൊരു പതിവാണ്. ഉപരിലോകത്തിലേക്ക് പോയി ഭൂമിയിലേക്ക് തിരിച്ചു വരാന്നുള്ളത് അവരുടെ ഒരു പതിവായിരിക്കും. ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും അവര്. അതാണ് ക്ഷീണേ പുണ്യ മർത്യ ലോകം വിശന്തി എന്ന് പറയുന്നത്. അനന്യ ചിന്തയന്തോ മാം യേ ജനാ പരിഭാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. പിന്നെ ഭഗവാൻ എന്താ പറയണത്? ആരാണോ ഭഗവാന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോട് കൂടി ഭഗവാനെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഭഗവാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഭഗവാൻ നിലനിർത്തുകയും ചെയ്യും. അപ്പൊ ഭഗവാൻ ഓരോരുത്തർക്കും വേണ്ട കാര്യം ചെയ്യും. എങ്ങനെയുള്ളവർക്ക്? ഭഗവാനെ ധ്യാനിക്കുന്നവർക്ക്, പൂർണ്ണ ഭക്തിയോടെ ഭഗവാനെ ആരാധിക്കുന്നവർക്ക്, അങ്ങനെയുള്ളവർക്ക്, എല്ലായ്പ്പോഴും ഭഗവാനെ ആരാധിക്കുന്നവർക്ക് അവർക്ക് വേണ്ടതൊക്കെ ഭഗവാൻ നൽകുകയും ചെയ്യും, അവർക്കുള്ളതെല്ലാം ഭഗവാൻ നിലനിർത്തുകയും ചെയ്യും. ക്ഷേമം എന്നതിന് ഭഗവാന്റെ കരുണാമയമായ രക്ഷയിൽ എന്നർത്ഥം. യോഗത്താൽ കൃഷ്ണാവബോധം നേടാനുള്ള യത്നത്തിൽ ഭഗവാൻ ഭക്തനെ സഹായിക്കും. അങ്ങനെ കൃഷ്ണാവബോധം ലഭിച്ച ശേഷം ക്ലേശപൂർണമായ ബദ്ധമായ ജീവിതത്തിലേക്ക് വീണ്ടും വീഴാൻ ഇടവരുത്താതെ രക്ഷിക്കുകയും ചെയ്യും. ഇവിടെ എന്താ പറഞ്ഞത്? ക്ഷേമം എന്നതിന് ഭഗവാന്റെ കരുണാമയമായ രക്ഷയിൽ എന്നർത്ഥം. അപ്പൊ ക്ഷേമം എന്ന് പറഞ്ഞ എന്താണ്? ഭഗവാന്റെ കരുണാമയമായ രക്ഷ. അതാണ് നമുക്ക് അർത്ഥാക്കണം. നമുക്ക് ക്ഷേമം ഉണ്ടാക്കാൻ തന്നെ ഭഗവാന്റെ കരുണയിൽ നമ്മൾ നിൽക്കുക. യോഗത്താൽ കൃഷ്ണാവബോധം നേടാനുള്ള യത്നത്തിൽ ഭഗവാൻ ഭക്തനെ സഹായിക്കും. അപ്പൊ യോഗത്തിലൂടെ നമ്മൾ കൃഷ്ണാവബോധം നേടാനാണ് നമ്മൾ ശ്രമിക്കുന്നതെങ്കിൽ നമ്മൾ ആര് സഹായിക്കും? ഭഗവാന്റെ സഹായം ഉണ്ടാവും. അങ്ങനെ കൃഷ്ണാവബോധം ലഭിച്ച ശേഷം ക്ലേശപൂർണമായ ബദ്ധമായ ജീവിതത്തിലേക്ക് വീണ്ടും വീഴാൻ ഇടവരുത്താതെ രക്ഷിക്കുകയും ചെയ്യും. അപ്പോ നമ്മൾ ഈ യോഗത്തിലൂടെ കൃഷ്ണാവബോധം നേടാനാണ് നമ്മൾ ശ്രമിക്കുന്നതെങ്കിൽ നമ്മൾ ആര് സഹായിക്കും? ഭഗവാൻ സഹായിക്കും. മാത്രമല്ല നമ്മൾക്ക് ക്ലേശപൂർണമായിട്ടുള്ള ജീവിതത്തിലേക്ക് നമ്മൾ വീണ്ടും വീഴാതിരിക്കാൻ നമ്മൾ ആര് സഹായിക്കുകയും ചെയ്യും? നമ്മൾ അവിടെ നിന്ന് രക്ഷിക്കുകയും ചെയ്യും, ഭഗവാൻ രക്ഷിക്കുകയും ചെയ്യും. യേ പെന്യദേവതാ ഭക്ത യജന്തെ ശ്രദ്ധയാനിതാഹ തേപി മാമേവ കൗന്ദേയ യജന്ത്യാ വിധിപൂർവകം. ഇനി ഭഗവാൻ എന്താ പറയണത്? മറ്റു ദേവന്മാരെ ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവ്വം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത്. കുന്തിപുത്ര, എന്നാൽ അവരങ്ങനെ ചെയ്യുന്നത് വിധിപ്രകാരമല്ല. ഇനി പറയുന്നത് മറ്റുള്ള ദേവന്മാരുടെ ഭക്തന്മാര്. മറ്റുള്ള ദേവന്മാരെന്ന് പറഞ്ഞ ആരൊക്കെയാണ്? മറ്റെല്ലാ ദേവന്മാരും, ഭഗവാൻ ഒഴികെയുള്ള പിന്നെ എല്ലാവരും. ഇപ്പൊ മഹാദേവനാകാം, ഗണപതി ആവാം, പിന്നെ ആരാണ്? ദേവി ദേവതകൾ ആരൊക്കെ ആയിക്കോട്ടെ, ഇന്ദ്രൻ, വരുണൻ, ചന്ദ്രൻ ആരൊക്കെ ആയിക്കോട്ടെ, എല്ലാ ദേവന്മാരെ ആരാധിക്കുന്ന ഭക്തന്മാരും വിശ്വാസപൂർവ്വം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ ആരെ തന്നെയാണ് ഉപാസിക്കുന്നത്? ഭഗവാനെ തന്നെയാണ് ഉപാസിക്കുന്നത്. അപ്പൊ എല്ലാവരെയും നമ്മൾ ഇപ്പൊ ഗണപതി ആയാലും മഹാദേവനായാലും ദേവിയായാലും എല്ലാവരും ആരാധിക്കുന്നവരും വിശ്വാസപൂർവ്വം അവരൊക്കെ ആരാധിക്കുന്നവർ ആരെ തന്നെയാണ് ഉപാസിക്കുന്നത്? ഭഗവാനെ തന്നെയാണ്. പക്ഷെ അത് എങ്ങനെയല്ല? വിധിപ്രകാരമല്ല എന്നാ പറയുന്നത്. അവര് ഉപാസിക്കുന്നത് വിധിപ്രകാരമല്ല എന്ന് ഭഗവാൻ പറയാണ്. ഭഗവാന്റെ അധികാരത്തിന് കീഴിലുള്ള വിവിധ ഉദ്യോഗസ്ഥന്മാരാണ് ദേവന്മാരെല്ലാം. ഭരണകൂടത്തിന്റെ നിയമങ്ങളെയാണ് ഒരാൾ അനുസരിക്കേണ്ടത്, ഉദ്യോഗസ്ഥന്മാരുടെ നിബന്ധനകളല്ല. അപ്പോ ഈ ദേവന്മാരെല്ലാം എങ്ങനെയാണ്? ഭഗവാന്റെ അധികാരത്തിന്റെ കീഴിലുള്ള വിവിധ ഉദ്യോഗസ്ഥന്മാരാണ് ഈ പറഞ്ഞ ദേവന്മാരെല്ലാവരും. ഭഗവാന്റെ തന്നെ അധികാരത്തിൽ, അതായത് നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തില് നമുക്കൊക്കെ ഒരു ഭൗതിക പ്രപഞ്ചം ഉണ്ടാക്കി സൃഷ്ടിച്ചിട്ട് ഭഗവാൻ നമുക്ക് ജീവിക്കാനായിട്ട് സമ്മതിച്ചപ്പോ നമ്മളിവിടെ നമുക്ക് വേണ്ട കാര്യങ്ങൾ വേണം. നമുക്ക് വെള്ളം വേണം, വായു വേണം, നമുക്ക് ഭക്ഷണം കഴിക്കണം, അങ്ങനെ നമുക്ക് അഗ്നി വേണം, നമുക്ക് ഓരോരോ കാര്യങ്ങൾ വേണം. അപ്പൊ ഇതൊക്കെ നമുക്ക് തരാൻ വേണ്ടിയിട്ട് ഭഗവാൻ നിയോഗിച്ചിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണ് ഈ ദേവന്മാരെല്ലാവരും തന്നെ. അപ്പോ ഇപ്പൊ ഒരു ഭഗവാൻ പ്രധാനമന്ത്രി ആണെങ്കിൽ പ്രധാനമന്ത്രിയുടെ അണ്ടറിൽ കുറെ മന്ത്രിമാരുണ്ട് അല്ലെ, ഓരോരോ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാരുണ്ട്. അപ്പൊ നമുക്ക്
പ്രധാനമന്ത്രിയോട് ഡയറക്റ്റും കാര്യം പറയാം, ഈ മന്ത്രിമാരുടെ ത്രൂ നമുക്ക് കാര്യങ്ങൾ പറയാൻ സാധിക്കും. അപ്പൊ നമ്മൾ നേരിട്ട് പറയുമ്പോ എന്താണ്, പെട്ടെന്ന് തന്നെ നമുക്ക് കാര്യത്തിന് ആക്ഷൻ നടക്കും അവിടെ. പക്ഷെ ഇവരുടെ ത്രൂ ആകുമ്പോഴോ ആദ്യം ഇവരോട് പറയണം, ഇവരെ നമ്മൾ ആദ്യം ബോധ്യപ്പെടുത്തണം, അതിനുശേഷം ഇവര് ചെന്ന് പ്രധാനമന്ത്രിയോട് പറയണം, അതിനുശേഷമാണ് പ്രധാനമന്ത്രി ഒരു റിപ്ലൈ കൊടുക്കും. അത് ഇവര് കേട്ട് ഇവര് വന്ന് നമ്മളോട് പറയുമ്പോഴേക്കും എന്താണ്, നമ്മളെ കുറെ സമയം പോകും. അപ്പൊ അത് അങ്ങനെ ചെയ്യുന്നതിന്റെ വല്ല കാര്യമുണ്ട്? നമ്മൾ ഈ വളഞ്ഞു മൂക്ക് പിടിക്കാന്ന് പറയുന്ന പോലെ ആയിട്ട് മാറും അത്. അതിനേക്കാളും നല്ലത് എന്താണ്, നമുക്ക് നേരിട്ട് പറയാം. അതാണ് ഭഗവാനോട് പറയുന്നത്, വിധിപ്രകാരമല്ല, അവിധിപൂർവകം എന്ന് പറയുന്നത് അതാണ്. അതുകൊണ്ട് അതിനെ അവിധിപൂർവകം, അത് വിധിപ്രകാരമല്ല എന്നാണ് പറയുന്നത്. ഉദ്യോഗസ്ഥരും നിയന്ത്രകരും ഭരണകൂടത്തിന്റെ പ്രതിനിധികളായി പ്രവർത്തിക്കുന്നവരാണ്. ഭരണാധികാരിയുടെ പ്രതിനിധികൾ മാത്രമായി ഇവർക്ക് കൈക്കൂലി നൽകുന്നത് നിയമാനുസൃതമല്ലതാനും. ഇതിനെയാണ് അവിധിപൂർവകം എന്നിവിടെ പറഞ്ഞിരിക്കുന്നത്. അനാവശ്യമായി ഈ ദേവ ആരാധന കൃഷ്ണൻ അംഗീകരിക്കുന്നില്ല. അപ്പൊ ഈ ദേവ ആരാധന ആരംഗീകരിക്കുന്നില്ല? ഭഗവാൻ അംഗീകരിക്കുന്നില്ല. കാരണം ഈ ദേവന്മാരെ ആരാധിക്കുന്നത് മുഴുവൻ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ്? ഭൗതിക ലോകത്ത് സുഖം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആരാധിക്കുന്നത്. നമ്മൾ ഈ ഭൗതിക ലോകത്തില് സുഖം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആരെ ആരാധിക്കുന്നത്? ദേവന്മാരെ ആരാധിക്കുന്നത്. കാരണം അവർക്ക് അത് മാത്രമേ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ അതും അവർക്ക് ആരുടെ പെർമിഷനോട് കൂടിയേ തരാൻ സാധിക്കുള്ളൂ? ഭഗവാന്റെ പെർമിഷനോട് കൂടി സാധിക്കുള്ളൂ തരാനായിട്ട്. അപ്പൊ നമുക്ക് വേണ്ടത് എന്താണ്? ഭൗതിക സുഖാനുഭവങ്ങളല്ല നമുക്ക് വേണ്ടത്. അപ്പൊ ഇതൊരിക്കലും ശാശ്വതമായിട്ടുള്ളതല്ല താനും. കാരണം ഈ ഭൗതിക പ്രപഞ്ചം തന്നെ എന്തല്ല, സ്ഥിരമായിട്ടുള്ളതല്ല. അപ്പൊ അവിടെ നമുക്ക് കിട്ടുന്ന എല്ലാതും എങ്ങനെയാണ്? ഒക്കെ ക്ഷണികമായിട്ടുള്ളതായിരിക്കും. അവിടെ ഒന്നും നിലനിൽക്കുന്നതല്ല. അപ്പൊ ഇതൊന്നും എന്തല്ല, ഭഗവാൻ അംഗീകരിക്കുന്നതില്ല. ഇതൊന്നും വിധിപ്രകാരമല്ല, അവിധിപൂർവകമാണെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അഹം ഹി സർവയജ്ഞാനാം ഭോക്താ ച പ്രഭുരേവ ച നതു മാമി ജാനന്തി തത്. ഒരു മിനിറ്റ്, 24. അവിടെ ഒരു വേർഡ് വിട്ടുകഴിഞ്ഞു, ഒരു ലെറ്റർ വിട്ടുപോയി. അഹം ഹി സർവയജ്ഞാനാം ഭോക്താ ച പ്രഭുരേവ ച നതു മാമാപി ജാനന്തി സർവയജ്ഞങ്ങളുടെയും ഭോക്താവും നാഥനും ഞാൻ മാത്രമാണ്. അതുകൊണ്ട് എന്റെ ഈ യഥാർത്ഥ ദിവ്യ പ്രകൃതിയെ മനസ്സിലാക്കാത്തവർക്ക് വീഴ്ചയാണ് ഫലം. അപ്പൊ സർവയജ്ഞങ്ങളുടെ ഭോക്താവ് ആരാണ്? ഭഗവാനാണ്. എല്ലാവരുടെ നാഥനും ഭഗവാനാണ്. നമ്മളൊരു ശ്ലോകം പഠിച്ചിട്ടുണ്ട് അല്ലെ, 5-ാമത്തെ അധ്യായത്തില്, ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ഞാൻ ത്വമാം ശാന്തി പൃച്ഛതി. എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവ് ഭഗവാനാണ്, എല്ലാവരുടെയും നാഥൻ ഭഗവാനാണ്. അതുകൊണ്ട് ഈ യഥാർത്ഥ ദിവ്യ പ്രകൃതിയെ മനസ്സിലാക്കാത്തവർക്ക് വീഴ്ചയാണ് ഫലം. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ ദിവ്യ പ്രകൃതിയെ മനസ്സിലാക്കാത്തവർക്ക് എന്താ സംഭവിക്കുന്നത്? വീഴ്ചയായിരിക്കും ഫലം. അവർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കാതെ വരുന്നു. യാന്തി ദേവാവ്രതാൻ ദേവാൻ പിത്രാൻ യാന്തി പിതൃവത ഭൂതാനി യാന്തി ഭൂതേജ്യ യാന്തി മത്യാജിനോപിമാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും, പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും, ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരാകട്ടെ അവരോടൊപ്പമാണ് ജനിക്കുക. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. ഇവിടെ എന്താ പറയുന്നത്? 25-ാമത്തേല് ദേവന്മാരെ ആരാധിക്കുന്നവര് എവിടെ ജനിക്കും? ദേവന്മാരോടൊപ്പം ജനിക്കും. പിതൃപൂജ ചെയ്യുന്നവർ എവിടെ ജനിക്കും? പിതൃക്കളോടൊപ്പം ജനിക്കും. ഭൂതപ്രേതാദികൾ ഉപാസിക്കുന്നവരോ അവരോടൊപ്പം ജനിക്കും. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാരോ എന്നോടൊപ്പം ജീവിക്കും. അപ്പൊ ഇതിൽ വ്യത്യാസം കണ്ടോ? ദേവന്മാരെ ആരാധിച്ചാലും പിതൃക്കളെ ആരാധിച്ചാലും ഭൂതപ്രേതാദികൾ ഉപാസിച്ചാലും നമ്മള് അവരുടെ കൂടെ പോയിട്ട് ജനിക്കും. അപ്പൊ ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ട്? മരണമുണ്ട് അല്ലെ. പക്ഷെ ഭഗവാൻ ആരാധിക്കുന്നവരെവിടെ പോകും? ഭഗവാന്റെ ലോകത്ത് പോയിട്ട് അവിടെ ജീവിച്ചിരിക്കും. അപ്പൊ അവിടെ ജീവിക്കുകയാണ് ചെയ്യണം. അപ്പൊ അവിടെ എന്തില്ല? പിന്നെ നമുക്ക് അവിടെ നാശമില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ദേവന്മാരെയല്ല ആരാധിക്കേണ്ടത്, ഭഗവാനെയാണ് ആരാധിക്കേണ്ടത്. ഇവിടെ അതിന്റെ വ്യത്യാസം മനസ്സിലാക്കി തരാണ്. ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ ദേവന്മാരുടെ ലോകത്ത് പോയിട്ട് ജനിക്കും. അപ്പൊ ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തുണ്ടാവും? മരണം ഉണ്ടാവും അല്ലെ. പക്ഷെ ഭഗവാന്റെ ഒപ്പം ഭഗവാനെ ആരാധിക്കുന്നവർ എന്ത് ചെയ്യും? ഭഗവാന്റെ ലോകത്തിലേക്ക് പോകും. ഭഗവാന്റെ ലോകത്തിൽ പോയി അവിടെ എന്തില്ല? മരണമില്ല. ഭഗവാന്റെ ലോകത്ത് മരണമില്ല. അപ്പൊ അവിടെ നമ്മൾ എന്ത് ചെയ്യും? ജീവിച്ചുകൊണ്ടേയിരിക്കും. മനസ്സിലായ വ്യത്യാസം? ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരെ ലോകത്ത് പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എവിടെയാ എത്തുന്നത്? എവിടെയാ അവരുണ്ടാവുക? സ്വർഗലോകത്ത്. അതെവിടെയാണത്? ആ സ്വർഗലോകം എവിടെയാ? ഭൗതിക പ്രകൃതിയിൽ തന്നെയാണ്. ഭൗതിക ലോകത്ത് തന്നെയാണ് അല്ലെ. പക്ഷെ ഭഗവാന്റെ ലോകം എവിടെയാണ്?
ഭൗതിക ലോകത്തിന് പുറത്താണ്. പുറത്താണ് ഗോലോക വൃന്ദാവനം. ലോകം. അതെ, അതെവിടെയാണ്? ഭൗതിക ലോകത്തിന് പുറത്താണത്. അവിടേക്കാണ് നമ്മൾ പോകാനായിട്ട് ശ്രമിക്കേണ്ടത്. ഇനി അടുത്തത് ഭഗവാനെ നേരിട്ട് ആരാധിക്കുന്നതിന്റെ മഹത്വത്തെ കുറിച്ചാണ് പറയുന്നത്. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്ത്യുപഹൃത അശ്നാമി പ്രയതാത്മനഃ. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും, ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ, ഞാൻ അത് സ്വീകരിക്കും. അപ്പൊ ആരായാലും ഭഗവാന് ഭക്തിയോടും സ്നേഹത്തോടും കൂടി എനിക്ക് എന്ത് സമർപ്പിച്ചാലും അത് ഭഗവാൻ സ്വീകരിക്കും. എന്തായാലും ഇലയായാലും പൂവായാലും ഫലമായാലും ജലമായാലും ഭഗവാൻ അത് സ്വീകരിക്കും. എങ്ങനെ കൊടുക്കണം മാത്രമേ ഉള്ളൂ? സ്നേഹത്തോടെ ഭക്തിയോട് കൂടി ഭഗവാന് സമർപ്പിക്കണം എന്ന് മാത്രം. അത് ഭഗവാൻ സ്വീകരിക്കുമെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഭക്തി അല്ലെങ്കിൽ ഭക്തിപൂർവമായ സേവനം മാത്രമാണ് കൃഷ്ണ സാമീപ്യത്തിനുള്ള മാർഗമെന്ന സത്യത്തെ ഊന്നി പറയുകയാണ് ഈ ശ്ലോകത്തിൽ. രണ്ടിടത്ത് ഭക്തി എന്ന വാക്ക് ആവർത്തിച്ചതിന്റെ ഉദ്ദേശം അതെവിടെ നമ്മൾ 26ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയാ പ്രയച്ഛതി തദഹം ഭക്ത്യുപഹൃത അശ്നാമി പ്രയതാത്മനഃ എന്ന് പറയണം അല്ലെ. അപ്പൊ രണ്ട് സ്ഥലത്ത് എന്ത് പറയുന്നുണ്ട്? ഭക്തി എന്ന് പറയുന്നുണ്ട്. ഭക്തി അല്ലെങ്കിൽ ഭക്തിപൂർവമായ സേവനം എന്ന് മാത്രമാണ് എന്ത്? കൃഷ്ണ സാമീപ്യത്തിനുള്ള മാർഗം. അപ്പൊ ഭഗവാനെ നമുക്ക് കിട്ടണമെങ്കിൽ അതിനുള്ള മാർഗം എന്ത് മാത്രമാണ്? ഭക്തി. ഭക്തി മാത്രമാണ് അതിനുള്ള വഴി. ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്തി സേവനമാണ്. ഭക്തിയുടെ സേവനമാണ് ഭക്തി എന്ന് പറയുന്നത്. നമ്മള് ഭക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ നമുക്ക് എന്ത് പറയാം? സ്നേഹം എന്ന് പറയാം അല്ലെ. ആ സ്നേഹം നമ്മൾ എങ്ങനെയാണ് എന്ത് ചെയ്യണം? പ്രകടിപ്പിക്കണം. നമ്മളത് പ്രവൃത്തിയിലൂടെ കാണിക്കണം. നമുക്ക് സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ വെറുതെ മിണ്ടാതിരുന്ന നമുക്ക് ആ സ്നേഹം ആർക്കും മനസ്സിലാകില്ല ആണല്ലോ. നമ്മൾ എന്ത് ചെയ്യണത്? പ്രകടിപ്പിക്കണം, പ്രവൃത്തിയിൽ കാണിച്ചു കൊടുക്കണം. അതാണ് ഇവിടെ നമുക്ക് ഭക്തി എന്ന് പറയുന്നത്. ഭക്തി എന്ന് പറഞ്ഞാൽ എപ്പോഴും എന്താണ്? ഭക്തിപൂർവമായിട്ടുള്ള സേവനമാണ് ഭക്തി എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. യത് കരോഷി യദശ്നാസി യച്ച് ഹോഷീത ദാസിയത് യത് പസ്യസി കൗന്ദേയ തത് കുരുഷ്വ മദർപ്പണം. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, ദാനം ചെയ്യുന്നുവോ, തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ, കുന്തിപുത്ര അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അപ്പൊ നീ എന്ത് ചെയ്താലും, എന്ത് നിവേദിച്ചാലും, എന്ത് ഭക്ഷിച്ചാലും, എന്ത് ദാനം ചെയ്യുമ്പോഴും, തപശ്ചര്യകൾ അനുഷ്ഠിക്കുമ്പോഴും എന്ത് ചെയ്യണം? എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. അപ്പൊ എന്തൊക്കെ പ്രവർത്തികൾ നമ്മൾ ചെയ്യുന്നുണ്ടോ അതെല്ലാം നമ്മൾ എങ്ങനെ ചെയ്യണം? ഭഗവാന് സമർപ്പിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അതായത് നമ്മൾ ഏത് സമയത്തും ഭഗവാനെ ഓർക്കാൻ വേണ്ടിയിട്ട്, ഒരിക്കലും നമ്മൾ ഭഗവാനെ മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇത് പറഞ്ഞു തന്നത്. ഇത് ആർക്ക് വേണ്ടിയിട്ടാ ഭഗവാൻ പറയുന്നത്? ഭഗവാന് വേണ്ടിയിട്ടോ നമുക്ക് വേണ്ടിയിട്ടോ? നമുക്ക് വേണ്ടിയിട്ട് അല്ലെ. കാരണം നമുക്കാണ് തിരിച്ചെങ്ങോട്ട് പോകേണ്ടത്? ഭഗവാന്റെ അടുത്തേക്ക് പോകേണ്ടത്. ഭഗവാനല്ല വേണ്ടത് അല്ലെ. അപ്പൊ നമ്മള് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ടാണ് ഭഗവാൻ ഇതൊക്കെ നമുക്ക് പറഞ്ഞു തന്നെ. ഭഗവാൻ ഇപ്പൊ ഇതിനൊന്നും ഒരു ആവശ്യമില്ല. കാരണം ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം ഭഗവാന്റെ ആണ്. അതുകൊണ്ട് ഭഗവാൻ ഒന്നിന്റെ ആവശ്യമില്ല. പക്ഷെ എന്നിട്ടും ഭഗവാൻ എന്തിനത് പറഞ്ഞു തരുന്നത്? നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ് ഇതെല്ലാം ഭഗവാൻ പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും, എന്ത് നിവേദിക്കുമ്പോഴും, എന്ത് ഭക്ഷിക്കുമ്പോഴും, ദാനം ചെയ്യുമ്പോഴും, തപശ്ചര്യകൾ അനുഷ്ഠിക്കുമ്പോഴും എന്ത് ചെയ്യണം? ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാൻ ഭഗവാൻ പറയുന്നത്. നമ്മൾ ചെയ്യാതിരുന്നാൽ അതിന്റെ പ്രോബ്ലം ആർക്ക് മാത്രമേ ഉള്ളൂ? നമുക്ക് മാത്രമേ ഉള്ളൂ. ഭഗവാൻ അതൊന്നും പ്രശ്നമില്ല. പക്ഷെ ഭഗവാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മൾ ഓരോ രീതിയിൽ, ഒന്നുകിൽ ഭഗവാൻ സ്വയം നമ്മളോട് പറഞ്ഞു തരും ഭഗവത്ഗീതയിലൂടെ, അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധികൾ വരും, അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മളത് ചെയ്തില്ലെങ്കിൽ അതിന്റെ നഷ്ടം ആർക്കാണ്? നമുക്ക് ഓരോരുത്തർക്കാണ് അതിന്റെ നഷ്ടം. ഭഗവാനെ സംബന്ധിച്ച് ഒന്നുമില്ല. ഏത് സന്ദർഭത്തിലും ഭഗവാനെ മറന്നു പോകാത്ത വിധത്തിലായിരിക്കണം നമ്മുടെ ജീവിതത്തെ നമ്മൾ ചിട്ടപ്പെടുത്തേണ്ടത്. അത് ഓരോ മനുഷ്യന്റെയും കടമയാണ്. അപ്പൊ നമ്മുടെ ഒരു മനുഷ്യ ജീവിതം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം? ആ മനുഷ്യ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാന ലക്ഷ്യം, ഏറ്റവും ശ്രേഷ്ഠമായ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ്. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അത് മറന്നു പോകുന്ന വിധത്തിലായിരിക്കരുത് നമ്മുടെ ജീവിതം. മറന്നു പോകാത്ത വിധത്തിൽ നമ്മുടെ ജീവിതത്തെ നമ്മൾ ചിട്ടപ്പെടുത്തിയെടുക്കണം. ശുഭാശുഭാഫലൈരേവ മോക്ഷ്യസേ കർമ്മബന്ധനൈഹി സന്യാസയോഗയുക്താത്മാ വിമുക്തോ മാമുപൈഷ്യസി. ഇങ്ങനെ കർമ്മബന്ധങ്ങളിൽ നിന്നും തജന്യങ്ങളായ ഗുണദോഷ ഫലങ്ങളിൽ നിന്നും നിനക്ക് സ്വതന്ത്രനാകാം. പരിത്യാഗം എന്ന തത്വം ഉൾക്കൊണ്ട് എന്നിൽ മനസ്സുറപ്പിച്ച് വിമുക്തനായി നിനക്ക് എന്നെ പ്രാപിക്കാം. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? കർമ്മബന്ധങ്ങളിൽ നിന്നും,
തജന്യങ്ങളായ ഗുണദോഷ ഫലങ്ങളിൽ നിന്നും. അപ്പൊ കർമ്മത്തിന്റെ ബന്ധനങ്ങളിൽ നിന്നും ഇപ്പൊ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഫലങ്ങൾ ഗുണമാകാം ദോഷമാകാം, നമുക്ക് ഫലങ്ങൾ ഉണ്ടാകും. അതിൽ നിന്ന് നമുക്ക് സ്വതന്ത്രനാകാൻ സാധിക്കും. പരിത്യാഗം എന്ന തത്വം ഉൾക്കൊണ്ട് എന്നിൽ മനസ്സുറപ്പിച്ച് വിമുക്തനായി നിനക്ക് എന്നെ പ്രാപിക്കാം. പിന്നെന്താണ്? പരിത്യാഗിയാകാം. നമുക്ക് പരിത്യാഗം എന്ന തത്വം ഉൾക്കൊണ്ട് നമ്മളെല്ലാ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും നമുക്ക് എന്ത് നേടാം? വിരക്തി നേടാനായിട്ട് സാധിക്കും. നമ്മളെ ബാധിക്കാത്ത രീതിയിൽ നമുക്ക് അതിന് വിരക്തി നേടി മനസ്സ് ഉറപ്പിച്ചുകൊണ്ട് വിമുക്തനായിട്ട് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഭഗവത് നിർദ്ദേശം അനുസരിച്ച് കൃഷ്ണാവബോധത്തിൽ ഏർപ്പെടുന്ന ആളാണ് യുക്തൻ. യുക്തൻ എന്ന് പറഞ്ഞാലാണ് ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് കൃഷ്ണാവബോധ പ്രവർത്തിയിൽ ഏർപ്പെടുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? യുക്തൻ എന്ന് പറയാനായിട്ട് സാധിക്കും. രൂപഗോസ്വാമി പറയുന്നത്, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ജീവിക്കുന്ന കാലത്തോളം നമുക്ക് കർമ്മം ചെയ്യാതിരിക്കാൻ സാധിക്കില്ല, അത് നിർത്തിവെക്കാനാവില്ല. കർമ്മഫലം അത്രയും കൃഷ്ണനെ സമർപ്പിക്കുന്നതിനാണ് യുക്ത വൈരാഗ്യം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ എത്ര നാള് നമ്മൾ നിൽക്കുന്നുണ്ടോ അത്രയും നാള് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? കർമ്മം ചെയ്യേണ്ടി വരും. കർമ്മം ചെയ്യാതിരിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല, നിർത്തിവെക്കാൻ പറ്റില്ല നമുക്ക്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ കർമ്മത്തിന്റെ ഫലം കൃഷ്ണന് സമർപ്പിക്കുക. അതിന് നമുക്ക് എന്ത് പറയാം? യുക്ത വൈരാഗ്യം എന്ന് പറയാം. അതായത് അനാസക്തിസ്യ വിഷയാൻ യഥാർത്ഥമുപയുഞ്ജതഃ നിർബന്ധ കൃഷ്ണ സംബന്ധേ യുക്ത വൈരാഗ്യം ഉച്ചതേ എന്ന് പറഞ്ഞത്. അതായത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ പറഞ്ഞത് ജീവിക്കുന്നിടത്തോളം കാലം കർമ്മം ചെയ്യാതിരിക്കാൻ സാധിക്കില്ല. അത് നമ്മൾ നിർത്തിവെക്കുന്നതിന് പകരം നമ്മൾ എന്ത് ചെയ്യും? ആ കർമ്മത്തിന്റെ ഫലം മുഴുവൻ ഭഗവാന് സമർപ്പിക്കുന്നു. അതിനെയാണ് നമ്മൾ യുക്ത വൈരാഗ്യം എന്ന് പറയുന്നത്. ഇത് ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്ന ഒരു ശ്ലോകമാണ്. നമ്മളത് 3ാമത്തെ ലെവലിൽ നമ്മൾ പഠിക്കും. സമ്മോഹം സർവഭൂതേഷു നമേ ദേഷ്യാസ്തി ന പ്രിയഃ യേ ഭജന്തി തു മാം ഭക്ത്യാ മയി തേ തേഷു ചാപ്യഹം. എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷാപാതവുമില്ല, എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷെ ഭക്തി പുരസരം ആരാണ് എന്നെ സേവിക്കുന്നത്, അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്, അവൻ എന്നിൽ അധിവസിക്കുന്നു. ഇനി ഭഗവാൻ പറയാണ്, ഇവിടെ ഇത്രയും നേരം എന്താ പറഞ്ഞത്? എല്ലാതും എനിക്ക് വേണ്ടി ചെയ്യണം, എന്നെ കുറിച്ച് ഓർത്ത് ചെയ്യണം എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു. എന്നിട്ട് ഭഗവാൻ പറയാണ്, എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷാപാതവും ഇല്ല, എല്ലാവരോടും എനിക്ക് എങ്ങനെയാണ്? സമഭാവനയാണുള്ളത്. പക്ഷെ ഒന്നും കൂടി പറയാണ്, ഭക്തി പുരസരം ആരാണ് എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തായിരിക്കും, ഞാൻ അയാളുടെ സുഹൃത്തായിരിക്കും, അവൻ എന്നിലായിരിക്കും അധിവസിക്കുന്നത്. ഭഗവാൻ ആരോട് അസൂയയില്ല, പക്ഷാപാതം ഒന്നുമില്ല, എല്ലാവരെയും സമഭാവനയോടെയാണ് ഭഗവാൻ കാണുന്നത്. പക്ഷെ ഭക്തി പുരസരം ഭഗവാനെ ആരാധിക്കുന്നവരോട് സേവിക്കുന്നവരോട് ചെറിയൊരു കൺസിഡറേഷൻ കൂടുതലുണ്ടെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞുതരാണ് നമുക്ക്. അങ്ങനെയുള്ളവര് ഭഗവാനിൽ തന്നെയാണ് അധിവസിക്കുന്നത് എന്ന് ഭഗവാൻ പറയണം. കൃഷ്ണന് ഏവരിലും സമഭാവനയുള്ളതാണെങ്കിൽ ആരോടും അദ്ദേഹത്തിന് മമതയില്ലെങ്കിൽ തന്റെ അതീന്ദ്രിയ സേവനത്തിൽ മുഴുകിയിരിക്കുന്നവരിൽ അദ്ദേഹം എന്തിന് സവിശേഷ താല്പര്യം കാട്ടുന്നത് പക്ഷാപാതമല്ല, അത് സ്വാഭാവികമാണ്. ഈ ഭൗതിക ലോകത്തിൽ ഒരാൾ എത്ര തന്നെ ഉദാരനും ധർമ്മിഷ്ഠനുമായാലും ശരി, സ്വന്തം മക്കളിൽ കൂടുതൽ താല്പര്യം പ്രദർശിപ്പിക്കാറുണ്ട്. അപ്പൊ അത് ഭഗവാൻ ആ പറഞ്ഞതിന് നമുക്ക് മനസ്സിലാക്കി തരാൻ എന്താണ് പറയുന്നത്? നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് നമ്മുടെ മക്കളോട് ഒരു പ്രത്യേക ഇഷ്ടം ഉണ്ടാവും. നമ്മളിപ്പോ എങ്ങനെയൊക്കെയാണ് മാതൃകാ രീതിയിലാണ് നമ്മൾ എല്ലാ പ്രവർത്തികളെന്ന് പറഞ്ഞാലും, ഉദാര മനസ്സുള്ളവരാണ്, ധർമ്മിഷ്ഠനാണെന്ന് പറഞ്ഞാലും, സ്വന്തം മക്കളുടെ കാര്യത്തിൽ ചെറിയൊരു താല്പര്യം നമ്മൾ കാണിക്കുന്നുണ്ടാവും. അതേപോലെ തന്നെ എല്ലാവരും ഭഗവാന്റെ മക്കളാണ്. പക്ഷെ എന്നിരുന്നാലും ഭഗവാനോട് ആരാണോ കൂടുതൽ സ്നേഹം കാണിക്കുന്നത്, ഇപ്പൊ നമുക്ക് ഉണ്ടാവില്ലേ, നമ്മുടെ മക്കളില് ഒരാള് നമ്മളോട് നല്ല കുറച്ചും കൂടി ചിലപ്പോ ഒരു പ്രത്യേക രീതിയിൽ പെരുമാറുന്നതാണെങ്കിൽ നമ്മളോട് കൂടുതൽ ഇഷ്ടം കാണിക്കുമ്പോൾ അവരോട് നമുക്കും ഒരു ചെറിയൊരു ഇഷ്ടം കൂടുതൽ നിൽക്കാം. അങ്ങനെ അതേപോലെ തന്നെ ഭഗവാനും എന്തുണ്ട്? അങ്ങനെയുള്ളവരുടെ അടുത്ത് ചെറിയതായിട്ടൊരു താല്പര്യം ഉണ്ടെന്ന് പറയാം. അച്ഛിതേ അപ്പിച്ചേ സുദുരാചാരോ ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹി സഹ. ഒരാൾ അത്യന്തം ഹീനമായൊരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. ഒരാള് അത്യന്തം ഹീനമായൊരു ദുഷ്കർമ്മം ചെയ്താൽ പോലും, അപ്പൊ ഒരാള് അത്യന്തം ഹീനമായിട്ടൊരു പ്രവൃത്തി ചെയ്താലും ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാണെങ്കിൽ അയാളെ നമുക്ക് എന്ത് പറയാം? സാധു എന്ന് പറയാനായിട്ട് സാധിക്കും.
കാരണം അയാള് തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായിട്ട് വർത്തിക്കുന്നു. അപ്പൊ അയാളുടെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായിട്ട്, അതായത് നമ്മൾ പറഞ്ഞു വരുന്നത്, ഒരാൾ അത്യന്തം ഹീനമായിട്ടുള്ള ഒരു ദുഷ്കർമ്മം ചെയ്താലും അതിനുശേഷം ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാലും പിന്നെ നമ്മൾ അയാൾ എന്ത് പറയാൻ പാടില്ല, അയാള് അങ്ങനത്തെ ഒരു വ്യക്തിയാണെന്ന് പറയാൻ പാടില്ല. കാരണം അയാളെ സാധുവായിട്ട് തന്നെയാണ് കരുതേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. ഭക്തിപൂർവ്വം സദാ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ ചില ഹീനകൃത്യങ്ങൾ ചെയ്തു പോയാലും അവയെ ചന്ദ്രനിൽ കാണാവുന്ന കളങ്കം പോലെ മാത്രമേ കരുതേണ്ടതുള്ളൂ. അവ ചന്ദ്രപ്രകാശത്തിന്റെ പ്രസരണത്തിന് തടസ്സമാകാറില്ലല്ലോ. അങ്ങനെ തന്നെ സാധു ജനോചിതമായ മാർഗത്തിൽ നിന്ന് തെല്ലൊന്ന് കാൽ തെറ്റിപ്പോയെന്ന് വെച്ച് ഭക്തൻ നിന്ദാർഹനല്ല. അപ്പൊ ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ ചിലപ്പോൾ എന്ത് സംഭവിക്കാം, തെറ്റുകൾ സംഭവിച്ചു പോകാം. എന്തെങ്കിലും രീതിയിൽ ചില തെറ്റുകൾ സംഭവിച്ചാലും അവരെ നമ്മള് അതെങ്ങനെ പറയണത്, ചന്ദ്രനിൽ കാണുന്ന കളങ്കം പോലെ ആകുന്നുള്ളത്. അത് ചന്ദ്രന്റെ പ്രകാശത്തിന് തടസ്സം സംഭവിക്കുന്നില്ല. പക്ഷെ ആ സാധുവിനെ ശരിയായ വഴിതെറ്റി മാറിയാലും തെറ്റൊന്ന് എങ്ങനെയല്ല, ഭക്തൻ നിന്ദാർഹനല്ല. നേരായ വഴിക്കും നയിക്കാൻ ആർക്ക് സാധിക്കും, ഭഗവാന് സാധിക്കും. കാരണം നമ്മൾ പറഞ്ഞു ഭക്തന്മാരുടെ മനസ്സിൽ ആരുണ്ടെന്ന് പറഞ്ഞു, ഭഗവാൻ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ഒരു ഭക്തനെ യഥാരീതിയിൽ മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ ആർക്ക് സാധിക്കും, ഭഗവാന് സാധിക്കും. അവരെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, നിന്ദിക്കാനായിട്ട് പാടില്ല എന്ന് ഇവിടെ പറയുന്നവര് നിന്ദാർഹരല്ല. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വശാന്തിം ഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. എന്താ പറയണത്, എന്തുകൊണ്ടാണ് പറയണത്, ഭഗവാന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും എന്ത് സംഭവിക്കില്ല, നാശം സംഭവിക്കില്ല. അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടും. അപ്പൊ അങ്ങനെ വഴിയൊന്ന് തെറ്റിയാലും വീണ്ടും എവിടേക്ക് തന്നെ തിരിച്ചെത്തും, ഈ വഴിക്ക് തന്നെ അവർ ജോയിൻ ചെയ്യും. അവർക്ക് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. അവർക്ക് വീണ്ടും ധാർമ്മികനായി തീർന്ന് ശാന്തി നേടാനായിട്ട് സാധിക്കും. തന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ എന്നാണ് അർജുനനോട് പറയാണ് അല്ലെ. ഭഗവാൻ പറയുന്നത് അർജുനനോടാണ് പറയുന്നത്, കുന്തിപുത്ര നീ ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ, എന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. ഉത്കൃഷ്ട നിലയിൽ നിന്ന് പതനം സംഭവിച്ചു പോയാൽ വീണ്ടും വിശുദ്ധി നേടുന്നതിന് ചില പ്രായശ്ചിത്ത ക്രിയകൾ വേദങ്ങളിൽ വിധിച്ചിട്ടുണ്ട്. അത്തരം അനുഷ്ഠാനങ്ങൾ ഇക്കാര്യത്തിൽ ആവശ്യമില്ല. നിരന്തരമായ ഭഗവത് സ്മരണ കൊണ്ട് ഭക്തന്റെ ഹൃദയത്തിൽ ശുദ്ധീകരണ പ്രക്രിയ നടന്നു പോരുകയായതിനാൽ അപ്പൊ നമുക്ക് പതനം സംഭവിക്കുന്നത് സ്വാഭാവികമാണ്. നമ്മൾ ഒരു മനുഷ്യ ജന്മം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കാം, തെറ്റുകൾ സംഭവിക്കാം. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാലും ചില തരത്തിലുള്ള പ്രായശ്ചിത്ത ക്രിയകളൊക്കെ നമ്മുടെ വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഭക്തനെ സംബന്ധിച്ച്, കൃഷ്ണാവബോധത്തിലുള്ള ഒരു ഭക്തനെ സംബന്ധിച്ച് അതിന്റെ ആവശ്യമില്ല. കാരണം നിരന്തരമായിട്ടുള്ള ഭഗവാന്റെ സ്മരണ കൊണ്ടും നമുക്ക് എന്ത് സാധിക്കും, ആ ഭക്തന്റെ ഹൃദയത്തെ ശുദ്ധീകരണ പ്രക്രിയ തന്നെത്താൻ അത് നടന്നുകൊണ്ടേയിരിക്കും. അതവിടെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് പ്രത്യേകം ക്രിയകൾ ചെയ്യേണ്ട ആവശ്യം ആർക്ക് വരുന്നില്ല, കൃഷ്ണാവബോധത്തിലുള്ള ഭഗവാന്റെ സ്മരണ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് വരുന്നില്ല. മാംഹി പാർത്ഥവ്യപാശ്രിത്യ യേപി സ്യൂപാപയോനയഃ സ്ത്രീയോ വൈശ്യസ്തഥാ ശൂദ്രാസ്തേപി യാന്തി പരാം ഗതി. പാർത്ഥ, എന്നെ ആശ്രയിക്കുന്നവർ അധമകുലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. ഇപ്പൊ ഭഗവാനെ ആശ്രയിക്കുന്നവര് ആരായാലും, അധമകുലത്തിൽ പിറന്നവരായാലും സ്ത്രീകളായാലും കച്ചവടക്കാരായാലും ശൂദ്രരായാലും അവർക്ക് എന്ത് സാധിക്കും, പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ പാർത്ഥ, എന്നെ ആശ്രയിക്കുന്നവര് അധമകുലത്തിൽ പിറന്നവരായിക്കോട്ടെ സ്ത്രീകളായിക്കോട്ടെ കച്ചവടക്കാരായിക്കോട്ടെ ആരായിക്കോട്ടെ അവർക്ക് എന്ത് സാധിക്കും, പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും എന്നതിന് യാതൊരു സംശയമില്ല. ഇവിടെ സ്ത്രീകൾ എന്ന് എടുത്തു പറയാൻ കാരണം സ്ത്രീകൾക്ക് പണ്ട് എന്തുണ്ടായിരുന്നില്ല, പണ്ട് ഈ വേദ പഠനം ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും പഠിക്കാൻ അവർക്ക് സാധിച്ചിരുന്നില്ല. അപ്പൊ അവർക്ക് പൊതുവെ ബുദ്ധി കുറവാണെന്നാ പറയുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ളവരായാലും അപ്പൊ ഭഗവാനെ ആശ്രയിക്കുകയാണെങ്കിൽ അവർക്കും പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. മനുഷ്യർക്കിടയിൽ അധമോത്തമ ഭേദം ഇല്ലാതാക്കാൻ മാത്രം കരുത്തുറ്റതാണ് ഭഗവത് സേവനത്തിന്റെയും ഒരു പരമഭക്തനിൽ നിന്നുള്ള മാർഗനിർദ്ദേശത്തിന്റെയും പ്രഭാവം. ആർക്കും ഇത് സ്വീകരിക്കാം. അപ്പൊ മനുഷ്യർക്കിടയിൽ അധമ ഉത്തമ ഭേദം ഇല്ലാതാക്കാൻ മാത്രം കരുത്തുറ്റതാണ് എന്ത്, ഭഗവത് സേവനത്തിന്റെ ഒരു പരമഭക്തനിൽ നിന്നുള്ള മാർഗനിർദ്ദേശത്തിന്റെ പ്രഭാവം. അപ്പൊ നമ്മളൊരു ശുദ്ധ ഭക്തനിൽ നിന്ന് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മളിടയിൽ എന്ത് മാറ്റാണ്, അധമം ഉത്തമം അത് ഇല്ലാതാക്കാനായിട്ട്, ആ വ്യത്യാസം ഇല്ലാതാക്കാനായിട്ട് അത്രയും കരുത്തുറ്റതാണ് എന്ത്, ഭഗവാനോടുള്ള ആ പരമഭക്തി. അത് ആർക്കും സ്വീകരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. മാംഹി പാർത്ഥിവ്യപാശ്രിത്യ യേപി സ്യൂപരിപാസ
ये स्यूपापयोनयः സ്ത്രീയോ വൈശ്യസ്തഥാ ശൂദ്രാസ്തേപി യാന്തി പരാം ഗതി. പാർത്ഥ, എന്നെ ആശ്രയിക്കുന്നവർ അധമുകുലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. അപ്പൊ ഭഗവാൻ ആശ്രയിക്കുന്നവർ ആരായാലും എന്ത് സാധിക്കും? അവർക്ക് പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. ചില തത്വജ്ഞാനികൾ, വിശേഷിച്ച് മായാവാദികൾ പറയുന്നത് ഈ ലോകം മിഥ്യ മാത്രമാണെന്നാണ്. ഈ പ്രപഞ്ചം മിഥ്യയല്ലെന്ന് നമുക്ക് ഭഗവത്ഗീതയിൽ നിന്ന് മനസ്സിലാക്കാം. ഇത് മായയല്ല, ക്ഷണികമായിട്ടുള്ളതാണ്. മിഥ്യയും ക്ഷണികവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒന്നല്ല, വ്യത്യാസങ്ങളാണ്. ഈ ലോകം ക്ഷണികമാണ്, മറ്റൊരു ലോകമുണ്ട്, അതാണ് ശാശ്വതവും ആനന്ദവുമായ ലോകം. അപ്പൊ ഈ തത്വജ്ഞാനികൾ പറയുന്നത്, അല്ലെങ്കിൽ മായാവാദികൾ പറയുന്നത് എന്താണ്? ഈ ലോകം മിഥ്യയാണെന്നാണ്. പക്ഷെ ഇത് മിഥ്യയല്ലതാണ്, ക്ഷണികമായിട്ടുള്ളതാണ്. ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ശാശ്വതമായിട്ടുള്ളതല്ല, ഇത് ക്ഷണികമാണ്. ഇത് പക്ഷെ ഇവിടെ എന്താ പറഞ്ഞത്? ഇതല്ലാതെ, ഈ ഭൗതിക ലോകം അല്ലാതെ വേറൊരു ലോകമുണ്ട്. അതാണ് എന്ത്? ആനന്ദമയമായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള ലോകം. ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് മിഥ്യാലോകമല്ല, ക്ഷണികമായ ലോകമാണ്. മന്മനാഭവ മത്ഭക്തോ മത്യാജീ മാ നമസ്കുരു മാമൈ വൈഷ്യസ്യ യുക്തൈവ ആത്മാനം മത്പരായണഃ. എന്നിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായും ഒഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. അപ്പൊ ഭഗവാൻ പറയുന്നത്, എന്നിൽ മനസ്സുറപ്പിക്കണം, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും വേണം, എന്റെ ഭക്തനാവണം. അങ്ങനെ എന്നിൽ പൂർണ്ണമായും ഒഴുകിയിരിച്ചാൽ നിനക്ക് എന്ത് സാധിക്കും? എന്നെ പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കണം, ഭഗവാനെ പ്രണമിക്കണം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്ന് ഭഗവാനോട് പറയാണ്. ആസുര സ്വഭാവികളായ ചിലരുണ്ട്, അവരും കൃഷ്ണനെ പറ്റി ചിന്തിക്കുന്നു. കൃഷ്ണന്റെ മാതുലനായ കംസൻ ചെയ്തിരിക്കുന്നത് പോലെ ഈർഷ്യയോടെ കംസൻ വൈരി എന്ന നിലയിലാണെങ്കിലും കൃഷ്ണനെ സദാ ഓർമ്മിച്ചു പോരുന്നു. എപ്പോഴാണ് കൃഷ്ണൻ തന്നെ കൊല്ലാൻ വരുന്നതെന്ന് ഭയക്രാന്തനായിരുന്നു ആ രാജാവ്. അങ്ങനെയുള്ള സ്മരണ നമ്മെ സഹായിക്കില്ല. പ്രേമ ഭക്തി പുരസരമാവണം കൃഷ്ണനെ സംസ്മരിക്കേണ്ടത്. അതാണ് ഭക്തി. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞ എന്താണ്? ഭഗവാനെ സ്മരിക്കാന്ന് പറഞ്ഞാല് കംസനെ പോലെ ഭഗവാൻ ഓർക്കാനല്ല പറയണത്. എങ്ങനെയായിരിക്കണം ഭഗവാൻ ഓർക്കേണ്ടത്? അനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തം എന്ന് പറഞ്ഞത്. അതായത് ഭഗവാൻ അനുകൂലമായിട്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭഗവാനെ സ്മരിക്കേണ്ടത്. അപ്പോൾ ഭഗവാനെ പ്രേമ ഭക്തിയോടെ ആയിരിക്കണം നമ്മൾ എന്ത് ചെയ്യിക്കേണ്ടത്? ഭഗവാനെ സ്മരിക്കേണ്ടത്. കംസൻ എങ്ങനെയാ ഭഗവാനെ ഓർക്കുന്നത്? ശത്രുവായിട്ട്, അല്ലെ? എപ്പോഴാണോ ഭഗവാൻ കൊല്ലാൻ വരുന്നത് എന്നുള്ള ഒരു ഭയത്തോടെ ശത്രുവായിട്ടാണ് ഭഗവാനെ സ്മരിക്കുന്നത്. അപ്പൊ അങ്ങനെയല്ല നമ്മൾ ഓർക്കേണ്ടത്. ഭഗവാനെ പ്രേമത്തോടെ ഭക്തിയോടെ ആയിരിക്കണം ഭഗവാനെ സ്മരിക്കേണ്ടത്. അതാണ് നമ്മൾ എന്ത് പറയണത്? ഭക്തി എന്ന് പറയണത്. ഭഗവാനെ സ്മരിക്കേണ്ടത് പ്രേമത്തോടെ ഭക്തിയോട് കൂടിയായിരിക്കണം. കംസനും ഭഗവാനെ ഓർത്തിരുന്നു. പക്ഷെ കംസൻ ഓർക്കണ പോലെയല്ല നമുക്ക് ഓർക്കേണ്ടത്. എങ്ങനെയായിരിക്കണം? പ്രേമത്തോടെ, ഭഗവാനുള്ള സ്നേഹത്തോടെ ആയിരിക്കണം നമ്മൾ ഭഗവാനെ സ്മരിക്കേണ്ടത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. പിതായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഇത് ക്വസ്റ്റ്യൻ അല്ല മാതാജി. ക്വസ്റ്റ്യൻ നോക്കാം നമുക്കിപ്പോ. ക്വസ്റ്റ്യൻ കണ്ടില്ലല്ലോ മാതാജി. ഉണ്ടാവുമല്ലോ, ഇന്നലെ തന്നെ ബാക്കിയാണ്. ഇന്നലെ തന്നെ ബാക്കിയാണ് ക്വസ്റ്റ്യൻ. അതെ, നാലാമത്തെ ഇന്ന് നാലാമത്തെ നമ്മള് 4 വരെ ത്രൈവിദ്യ എന്ന വാക്കുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? നിവേദ്യ ആരാണ്? വേദങ്ങൾ, സാമവേദം, യജുർവേദം, സാമവേദം, ഇന്ന് നാലാമത്തെ നമ്മള് 4 വരെ. ത്രൈവിദ്യ എന്ന വാക്കുകൊണ്ട് നിവേദ്യ ആരാണ്? ഈ 3 വേദങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ത്രൈവിദ്യ എന്ന് പറഞ്ഞത്. സാമവേദം, യജുർവേദം, ഋഗ്വേദം, 3 ഉൾക്കൊള്ളുന്നതാണ് ത്രൈവിദ്യ. പിന്നെ ത്രിവേദി എന്ന് വെച്ചാൽ ആരാണ്?
ത്രിവേദി? മൂന്ന് വേദങ്ങൾ പഠിച്ച ബ്രാഹ്മണനെയാണ് ത്രിവേദി എന്ന് പറയുന്നത്. 3 വേദങ്ങളും പഠിച്ച ബ്രാഹ്മണന് ത്രിവേദി എന്ന് പറയുന്നു. അവിധിപൂർവകം എന്ന് പറഞ്ഞിരിക്കുന്നതിന്റെ പ്രാധാന്യം എന്താണ്? ഭൗതിക ലോകത്ത് സുഖാനുഭവങ്ങൾക്ക് വേണ്ടി ദേവന്മാരെ ആരാധിക്കുന്നതിനെയാണ് എന്താണ് പറഞ്ഞത്? ദേവന്മാരെന്ന് പറയുന്നത് ഭഗവാൻ ഏർപ്പെടുത്തിയിട്ടുള്ള എന്താ പറഞ്ഞ ഭരണാധികാരികളാണ്, ഭഗവാന്റെ പ്രതിനിധികളാണ്, ഭരണാധികാരികളാണ് ആര്? ദേവന്മാര്. നമ്മൾ ഈ ഭൗതിക ലോകത്തില് നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നൽകാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഏർപ്പെടുത്തിയിരിക്കുന്നതാണ് ആര്? ദേവന്മാര്. അപ്പൊ അവരാരാധിക്കുന്നതും അവരാരാധിച്ചാലും എന്ത് വേണം? അവര് ഭഗവാനോട് പെർമിഷൻ ചോദിച്ചിട്ട് എന്തും തരാൻ സാധിക്കുള്ളൂ. അപ്പൊ നമുക്ക് ഭഗവാന്റെ പ്രതിനിധികളാണ് ഇവര്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം? നേരിട്ട് ഭഗവാൻ ആരാധിക്കാം. അപ്പൊ അതാണ് പറയുന്നത്, ദേവന്മാരെ ആരാധിക്കുന്നത് എങ്ങനെയാണ്? അവിധിപൂർവകമാണെന്ന് പറയുന്നത്, വിധിപൂർവകമല്ല എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് ദേവന്മാരെന്ന് പറയുന്നത് ഭഗവാന്റെ അധികാരത്തിന്റെ കീഴിലുള്ള വിവിധ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരാണെന്ന് പറയാം. അപ്പൊ അവരെല്ലാം അനുസരിക്കേണ്ടത് ആരെയാണ് അനുസരിക്കേണ്ടത്? ആ നിയമം ഉണ്ടാക്കിയ വ്യക്തി ഉണ്ട് അല്ലെ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആ വ്യക്തിയാണ് നമ്മൾ അനുസരിക്കേണ്ടത്. അപ്പൊ ആരെയാണ് അനുസരിക്കേണ്ടത്? ഭഗവാനെ. അതുകൊണ്ടാണ് അവിടെ അവിധിപൂർവകം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തെ ഏത് രീതിയിൽ ചിട്ടപ്പെടുത്തണം എന്നാണ് പറഞ്ഞത്? എന്ത് ചെയ്താലും തപസ് ചെയ്യുമ്പോൾ ഭക്ഷിക്കുമ്പോഴും ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ മറന്നു പോകാത്ത വിധത്തിലാണ് ജീവിതം ചിട്ടപ്പെടുത്തേണ്ടത്. അതായത് ഏത് സന്ദർഭത്തിലും ഭഗവാനെ മറന്നു പോകാത്ത രീതിയിലായിരിക്കണം നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തേണ്ടത്. എങ്ങനത്തൊക്കെ സിറ്റുവേഷൻ നമ്മുടെ മുന്നിൽ വന്നാലും നമ്മൾ എന്ത് ചെയ്യരുത്? ഭഗവാനെ മറക്കരുത്. അങ്ങനെ ആയിരിക്കണം നമ്മള് നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തേണ്ടത്. നമ്മള് ഏതാണ് 14ാമത്തെ അധ്യായത്തിൽ ഒരു ശ്ലോകം നമ്മൾ പഠിക്കുന്നുണ്ട്. ഏതാണ്? മാംചയോ വ്യഭിചാരേണ ഭക്തിയോഗേന സേവയ സംഗുണാൻ സമതീതൈതൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഏതൊരു സാഹചര്യം വന്നാലും നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഭഗവാനെ പിഴയ്ക്കാതെ ഭക്തിയുടെ സേവനം, ഭഗവത് സേവനം ചെയ്യുന്നവർക്ക് മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ബ്രഹ്മപദത്തിൽ എത്താൻ സാധിക്കുള്ളൂ. അപ്പൊ നമ്മുടെ സിറ്റുവേഷൻ പല രീതിയിലും നമ്മളെ മുന്നിൽ വരും, പല സമയത്തും പല സ്ഥലത്തും പല രീതിയിലും നമ്മളെ മുന്നിൽ വരും. പക്ഷെ അപ്പോഴും നമ്മൾ എന്ത് വിടരുത്? ഇത് വിടരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എവിടേക്ക് പോകാൻ സാധിക്കുള്ളൂ? മുന്നിലേക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ എന്ന് നമുക്ക് ക്ലിയർ ആക്കിയിട്ട് ഭഗവാൻ പറയുന്നുണ്ട്. അർജുനൻ ചോദിക്കുന്നുണ്ട് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പൊ അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്ന മറുപടിയാണ് 14ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. എങ്ങനത്തെ സിറ്റുവേഷൻ നമുക്ക് ഉണ്ടായാലും അതൊക്കെ പരീക്ഷണങ്ങളാണ് നമ്മളെ മുന്നിൽ വരുന്നത്. നമ്മൾ ഏത് തെരഞ്ഞെടുക്കും അറിയാൻ വേണ്ടി നമ്മൾക്ക് പല പല സാഹചര്യങ്ങൾ നമ്മളെ മുന്നിലാക്കിയിട്ട് നമ്മൾ അതിൽ ഏതാണ് തെരഞ്ഞെടുക്കണമെന്ന് നോക്കാനായിട്ട് പല പരീക്ഷണങ്ങൾ നടത്തും ഭഗവാൻ എന്ന് വെച്ചാൽ ആരോ നടത്തുക? ദുർഗാദേവി അല്ലെ നടത്തും. ഭൗതിക ലോകത്തെ പരീക്ഷണങ്ങൾ മുഴുവൻ ദുർഗാദേവിയാണ് ചെയ്യുക. നമ്മൾ വിചാരിക്കുന്ന വെച്ചാൽ ദേവിനെ പ്രാർത്ഥിച്ച ഒക്കെ കിട്ടിന്ന്. ദേവി ഇങ്ങനെയും ചെയ്യും, നമ്മളെടുത്ത് പരീക്ഷിച്ച് നോക്കും. അപ്പൊ പരീക്ഷിച്ച് നോക്കിയിട്ട് നമ്മൾ ഏതാണ് തെരഞ്ഞെടുക്കണമെന്ന് നോക്കും. അതിനനുസരിച്ചാണ് നമ്മുടെ മുന്നോട്ടുള്ള വഴി നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എങ്ങനത്തെ സിറ്റുവേഷൻ വന്നാലും നമ്മൾ എന്ത് വിടരുത്? ഇത് വിടരുത്. ഭഗവാന്റെ നാമജപം വിട്ട് കളയരുത്. വിട്ടാ പോയി. ആര് വിജയിച്ചു? മായാദേവി വിജയിച്ചു, ഉറപ്പിച്ചു. അപ്പൊ അടുത്തത് യുക്തവൈരാഗ്യം. എന്താണ് യുക്തവൈരാഗ്യം? ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം മുഴുവനും ഭഗവാന് സമർപ്പിക്കുക അല്ലെ. കർമ്മഫലം മുഴുവനും ഭഗവാന് സമർപ്പിക്കണം. കർമ്മം ചെയ്യാതിരിക്കാൻ നമുക്ക് പറ്റൂല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? കർമ്മത്തിന്റെ ഫലം ഭഗവാന് സമർപ്പിക്കാം. അതിനാണ് യുക്തവൈരാഗ്യം എന്ന് പറയുന്നത്. കംസൻ ഭഗവാനെ സദാ സ്മരിച്ചത് എങ്ങനെയാണ്? ധൈര്യത്തോടെ അല്ലെ. കംസൻ എപ്പോഴെന്തായിരുന്നു ചിന്ത? എപ്പോഴാണ് എന്നെ വധിക്കാൻ വരുന്നത്? എപ്പോഴാണ് എന്നെ വധിക്കാൻ വരുന്നത്? എല്ലാവരെക്കാളും കൂടുതൽ കംസനായിരിക്കും ഭഗവാൻ കൊടുത്തിട്ടുണ്ടാവുക. പക്ഷെ ഭഗവാൻ